ചിരട്ട ഇട്ട് നരച്ച ആ തീയിലാണ് നമ്മൾ ചുടാൻ പോകുന്നത് അപ്പോൾ നമുക്ക് ഈ തേങ്ങ ഒന്ന് ചുട്ടെടുക്കാം ഏ ഇതേപോലെ തേങ്ങ മുറി അകവശം നന്നായിട്ട് നമ്മൾ ചുട്ടെടുക്കണം കരിഞ്ഞു പോകാൻ ചുട്ടാൻ പറ്റുന്നില്ല നമ്മുടെ ചുമയൊക്കെ വരുന്നുണ്ട് വെച്ചെടുക്കാം ഈ ചുട്ടരച്ച തേങ്ങാ ചമ്മന്തി റെഡി ആയിട്ടുണ്ട് ചുട്ടരച്ച ചമ്മന്തിയാണ് അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു അര മുറി തേങ്ങ എടുത്തിട്ടുണ്ട് അത് നമ്മൾ അടുപ്പിൽ വെച്ചിട്ട് ചുടാൻ പോവുകയാണ് ഇത് ഒരിക്കലും ഗ്യാസിൽ വെച്ചിട്ട് ചെയ്യാൻ പാടില്ല കാരണം ആ നേരിട്ട് ഗ്യാസിൻ്റെ ഫ്ലെയിമിൽ വെച്ച് പൊള്ളിച്ചാൽ നമുക്കത് കേടാണ് പിന്നെ അടുപ്പിൽ വെച്ച് നമ്മൾ പൊള്ളിക്കുകയാണെങ്കിൽ ഒരിക്കലും മണ്ണെണ്ണ ഒന്നും ഉപയോഗിക്കാൻ പാടില്ല ഇത് നല്ല നാടൻ ചിരട്ട ഇട്ട് കരിച്ച ആ തീയിലാണ് നമ്മൾ ചുടാൻ പോകുന്നത് അപ്പോൾ നമുക്ക് ഈ തേങ്ങ ഒന്ന് ചുട്ടെടുക്കാം ഇതേപോലെ തേങ്ങ മുറി അകവശം നന്നായിട്ട് നമ്മൾ ചുട്ടെടുക്കണം കരിഞ്ഞു പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കുറച്ച് മെനക്കേടാ പക്ഷേ രുചിയുടെ കാര്യത്തിൽ ഒരു കോംപ്രമൈസ് നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട അത്രയ്ക്ക് ടേസ്റ്റാണ് ഇതേപോലെ നാടനായിട്ട് അടുപ്പ് തന്നെ ചെയ്തെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക നേരിട്ട് ഗ്യാസിൽ നിന്ന് ഒരിക്കലും പൊള്ളിക്കരുത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നോക്കണം ഒരിക്കലും കരിഞ്ഞു പോകരുത് അങ്ങനെയാണെങ്കിൽ നമ്മുടെ ചമ്മന്തിയുടെ ടേസ്റ്റ് തന്നെ മാറിപ്പോവും ഈ ചിരട്ടയുടെ കരി കുറച്ച് നമ്മൾ അതിൻ്റെ ഉള്ളിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് അപ്പോൾ അകവശമൊക്കെ നന്നായിട്ട് നമുക്ക് വെന്ത് കിട്ടും അങ്ങനെയാണെങ്കിൽ നമ്മുടെ ചമ്മന്തിക്ക് ടേസ്റ്റ് വരും അകവശമൊക്കെ അകത്ത് കുറച്ച് പച്ചയൊക്കെ ഇരുന്നാൽ നമ്മുടെ ചുട്ടരച്ച ചമ്മന്തിയുടെ ആ ടേസ്റ്റ് ഒക്കെ മാറിപ്പോവും ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് അകവശം നന്നായിട്ടൊന്ന് നമ്മൾ ചുട്ടെടുക്കണം തേങ്ങയുടെ ഉൾഭാഗമൊക്കെ ഏകദേശം മുരിഞ്ഞ് വന്നിട്ടുണ്ട് നമുക്കിനി ഈ പുറം ഭാഗം കൂടെ ഒന്ന് മുരിച്ചെടുക്കണം അതിന് വേണ്ടിയിട്ട് ഈ ചിരട്ടയൊന്ന് പൊട്ടിക്കണം ഇനി നമുക്കിത് തീയിലേക്ക് ഇട്ട് കൊടുക്കാം തേങ്ങയൊക്കെ നന്നായിട്ട് റെഡി ആയിട്ടുണ്ട് നമുക്ക് എടുക്കാം ഇനിയും കിടന്നാൽ ഇത് കരിഞ്ഞു പോകും കരിഞ്ഞു പോയാൽ നമുക്ക് ചമ്മന്തി അരയ്ക്കാൻ പറ്റത്തില്ല ഇത് കരിഞ്ഞിട്ടില്ല കേട്ടോ ഏ നമുക്കിത് കുറച്ച് വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കാവേ ആ കരുത്ത ഭാഗങ്ങൾ മാത്രം ജസ്റ്റ് ഒന്ന് ചുരണ്ടിപ്പെടുത്ത് കളയാം ഇത് തേങ്ങയെല്ലാം കഴുകി വൃത്തിയാക്കി ഇതാ നല്ല വെള്ളത്തിൽ കഴുകി കൊണ്ട് വെച്ചിട്ടുണ്ട് കുറച്ച് കഷ്ടപ്പെട്ടെങ്കിൽ കുറേ നേരം വേട്ടോ ഇതിൻ്റെ പുറകിൽ എന്നാലും നമുക്ക് നന്നായിട്ട് കിട്ടിയിട്ടുണ്ട് ഇനി നമ്മൾ ഈ തേങ്ങ ചുട്ടില്ലേ അതേപോലെ തന്നെ കുറച്ച് വറ്റൻമുളകും കൂടി നമുക്കൊന്ന് ചുട്ടെടുക്കാം ഈ വറ്റൻമുളക് തേങ്ങയുടെ പോലെ അല്ല കേട്ടോ പെട്ടെന്ന് എടുത്തോണം ഇല്ലെങ്കിൽ ഈ സാധനം കരിഞ്ഞു പോവും ചുറ്റാൻ പറ്റുന്നില്ല നന്നായിട്ട് ചുമയൊക്കെ വരുന്നുണ്ട് നമ്മൾ മുളകും ഇതേപോലെ ചുട്ടെടുത്തിട്ടുണ്ട് ഇതൊന്ന് കഴുകിയെടുക്കാം അപ്പോൾ ചമ്മന്തി തയ്യാറാക്കുന്നതിന് നമ്മുടെ തേങ്ങ നമ്മുടെ സ്മോക്കി ഫ്ലേവറുണ്ട് നല്ല സ്മോക്കി ഫ്ലേവറുണ്ട് നമ്മൾ ഗ്രില്ല് ചെയ്തെടുത്ത പോലെയാണ് ഇതിൽ കൂടുതൽ കരിച്ചാലേ ഇത് കരിഞ്ഞു പോകും അപ്പോൾ ഇത്രയും മതി നമുക്ക് ഈ ഒരു പരുവത്തിലാണ് നമ്മൾ എടുക്കേണ്ടത് നമ്മൾ കഷ്ടപ്പെട്ട സ്മോക്ക് ചെയ്ത തേങ്ങ വൃത്തിയായിട്ട് കഴുകി ചുരണ്ടി ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട് പിന്നെ അതിലേക്ക് വേണ്ടത് ഒരു ചെറിയ കഷ്ണം പുളി ചെറിയ ഉള്ളി പിന്നെ നമ്മുടെ വറ്റൻമുളക് ചുട്ടത് കുറച്ച് പച്ചമുളക് കുറച്ച് ഇഞ്ചി പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ചമ്മന്തി തയ്യാറാക്കാൻ വേണ്ടത് പിന്നെ നമ്മുടെ ഫ്ലേവർ കറിവേപ്പില അപ്പോൾ ആദ്യം ഈ തേങ്ങ നമുക്കൊന്ന് പൊടിച്ചെടുക്കണം നമുക്ക് ഈ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം ഇത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തതിന് ശേഷം മാത്രം ബാക്കിയുള്ള സാധനങ്ങൾ ചേർത്ത് കൊടുത്താൽ മതി ഇതൊന്ന് നമുക്ക് പൊടിച്ചെടുക്കാം തേങ്ങ നമുക്ക് നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട് ഇനി ഇതിലേക്ക് ബാക്കിയുള്ള സാധനം കൂടി ചേർത്ത് കൊടുക്കാം നമ്മൾ ചുട്ട് വെച്ചിരുന്ന കഴുകി വൃത്തിയൊക്കെ വെച്ചേക്കുവാണേ നമ്മുടെ വറ്റൻമുളക് പിന്നെ അതെ ചെറിയ ഉള്ളി പിന്നെ ഒരു രണ്ട് കഷ്ണം ഇഞ്ചി ഒരു പച്ചമുളക് ഇത്രയും ചേർത്ത് നമുക്ക് ഒന്നുകൂടി ഒന്ന് അടിച്ചെടുക്കാം ഇനി ഇതിലേക്ക് കുറച്ച് പുളി ഇട്ട് കൊടുക്കാം നമ്മുടെ സാധാ ചമ്മന്തി പോലെയല്ല ഇത് കുറച്ച് ഡ്രൈ ആയിട്ടാണ് നമുക്ക് കിട്ടുന്നത് പിന്നെ എരി ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടി പച്ചമുളക് അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം നമുക്ക് ഒന്നുകൂടി അരച്ചെടുക്കാം അരഞ്ഞ് നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട് ഇനി അവസാനമായിട്ട് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് ഒന്ന് അടിച്ചെടുക്കാം കറിവേപ്പില ഇട്ട് കഴിഞ്ഞാൽ നന്നായിട്ട് അരയ്ക്കാൻ പാടില്ല കയ്പ് വരും ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തേക്ക് ഇച്ചിരി കറിവേപ്പില ഇട്ടിട്ടുണ്ട് ഇനി നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കാം
അപ്പോൾ നമ്മുടെ ചമ്മന്തി തയ്യാറായിട്ടുണ്ട്. നല്ല ഒരു മണം വരുന്നുണ്ട് നമ്മുടെ ചുട്ടരച്ച ചമ്മന്തിയുടെ. ഇത് നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം.